ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിനായി ഞാൻ ഇവിടെ 6 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ സിറപ്പ് ഉണ്ടാക്കാൻ പാലെടുത്തിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്, വാനില എസൻസ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് മിൽക്ക് മെയ്ഡ്, കാൽ കപ്പ് വിപ്പിംഗ് ക്രീം, 1 ടീസ്പൂൺ വാനില എസൻസ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ബ്രെഡ് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. ഈ ഡിപ്പ് ചെയ്ത ബ്രെഡ് ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഷുഗറും ഉള്ള ട്രേയിലേക്ക് വെക്കാം. 1/2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഗ്രീൻ കളർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ക്രീം ഓരോ ബ്രെഡിൽ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് റോൾ ചെയ്യാം. ബാക്കി വന്ന സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ഈസിയും നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഫോർ വാച്ചിങ്.